പരമാത്മാവാകും അബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നത് ജീവാത്മാവരികടോ തേജോരൂപിണിയാകും എന്നുടമായ തങ്കൽ വ്യാജമെന്നിയേ നിഴലിക്കുന്നു കവിവര ഓരോരോ ജലാശയേ കേവലം ആകാശം നേരെ നീ കാൺമീലയോ കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഹേ തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ട് മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ മദ്ഭക്തനായുള്ളവനിപ്പതറിയുമ്പോൾ മദ്ഭാവം പ്രാപിച്ചിടും ഇല്ല സംശയമേതം മദ്ഭക്തി വിമുഖന്മാർ ശാസ്ത്രകൃത്തങ്ങൾ തോറും സദ്ഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു ഭക്തിഹീനന്മാർക്ക് നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും പരമാത്മാവം മമ ഹൃദയം ജഗസ്യം ഇതൊരു നാളും മദ്ഭക്തിഹീനന്മാരായി മേ വീടും നരന്മാരോട് പറഞ്ഞറിയിക്കരുതടോ പരമോപദേശമില്ലിതിന്മേതേയൊന്നും ശ്രീ മഹാദേവൻ മഹാദേവിയോടൽ ചെയ്ത രാമമാഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം സാക്ഷാ ശ്രീരാമപ്രോക്തം വായുപുത്രനായിക്കൊണ്ട് മോക്ഷതം പാപകരം ഹൃദ്യമാനന്ദോദയം സർവവേദം ദസാരസംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോടുപദേശിച്ചതെല്ലാം ഭക്തിപൂണ്ടനാരദം പഠിച്ചിടുന്ന പുമാൻ മുക്തനായി വരും ഒരു സംശയമില്ല നാഥേ ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ബഹുവിധം ജന്മങ്ങൾ തോറും ആർജിച്ചുള്ളവയെന്നാകിലും ഒക്കവേ നശിച്ചുപോം എന്നരുൾ ചെയ്തു രാമൻ മർക്കലപ്രവരനോടെന്നത് സത്യമല്ലോ ജാതി നിന്ദിതൻ പരസ്ത്രീ തനഹാരി പാപി മാതൃഘാതകൻ പിതൃഘാതകൻ ബ്രഹ്മാന്ത യോഗി വൃന്ദാപകാരി സുവർണസ്ത്രീ ദുഷ്ടൻ ലോകനിന്ദിതനേറ്റമെങ്കിലും അവൻ ഭക്ത്യ രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാലാമോദപൂർവം പൂജ്യനായി വരും അത്രയല്ല യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ വിഷ്ണുലോകത്തെ പ്രാപിച്ചിടും ഇല്ല സംശയമേതും ഇങ്ങനെ മഹാദേവൻ അരുൾ ചെയ്തതു കേട്ട തിങ്ങിടും ഭക്തിപൂർവം അരുൾ ചെയ്തിതു ദേവി മംഗളാത്മാവേ മമ ഭർത്താവേ ജഗത്പദേ ഗംഗാ കാമുക പരമേശ്വര ദയാവിദേ പന്നക വിഭൂഷണ ഞാനനുഗ്രഹീതയായി തന്നെയായി കൃതാർത്ഥയായി സ്വസ്ഥയായി വന്നേനല്ലോ ചിഹ്നമായി വന്നു മമ സന്ദേഹമെല്ലാം ഇപ്പോൾ സന്നമായി ഇത് മോഹമൊക്കെ നിന്നനുഗ്രഹാൽ നിർമ്മലം രാമതത്വാമൃതമാം രസായനം ത്വന്മുഖോദ്ഗളിതമാവോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരികന്നുള്ളതില്ലയല്ലോ നിർണയം അതുമൂലം ഒന്നുണ്ടു ചൊല്ലുന്നു ഞാൻ സംക്ഷേപിച്ചരുൾ ചെയ്തതേതുമേ മതിയല്ല സാക്ഷാ ശ്രീനാരായണൻ തന്മാത്മ്യങ്ങളെല്ലാം കിംഷണന്മാർക്ക് വിദ്യയുണ്ടാകയില്ലയല്ലോ കിംഗണന്മാരായുള്ളവർക്ക് അർത്ഥവും ഉണ്ടായി വരാം കിമൃണന്മാർക്ക് നിത്യസൗഖ്യവും ഉണ്ടായി വരാം കിം ദേവന്മാർക്ക് ഗതിയും പുനരതുപോലെ ഉത്തമമായ രാമചരിതം മനോഹരം വിസ്തരിച്ചരുൾ ചെയ്തിടണം മടിയാതെ ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ ഈശ്വരിയുടെ ചോദ്യമിങ്ങനെ കേട്ട നേരം മന്ദാസവും ചെയ്ത ചന്ദ്രശേഖരൻ പരൻ സുന്ദരഗാത്രി കേട്ടുകൊള്ളുക എന്നരുൾ ചെയ്തോ വേദാവു ശതകോടി ഗ്രന്ഥവിസ്തരം പുരാ വേദസംഹിതം അരുൾ ചെയ്തു രാമായണം വാൽമീകി പുനരിരുപത്തിനാലായിരമായി
நான் முகன்னியோ அகத்தால் மானுஷ முக்தியர்த்தமாய் சமச்சான் அதிலது சுருக்கி ராமதேவன் நமக்கு உபதேசிச்சிடுனானேவம் புராம் അധ്യാത്മരാമായണം എന്ന പേരിതിന്നിതം അധ്യയനം ചെയ്യുന്നോർക്ക് അധ്യാത്മജ്ഞാനമുണ്ടാം. പുത്രസന്തതി ധനസമൃദ്ധി ദീർഘായുസും മിത്രസമ്പത്തി കീർത്തി രോഗശാന്തിയുമുണ്ടാം. ഭക്തിയും വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും. എത്രയും രഹസ്യം ഇതെങ്കിലോ കേട്ടാലും നീ പന്തികന്ധരമുഖരാക്ഷസവീരന്മാരാൽ സന്തതം പാരേണ സന്തപ്തയാം ഭൂമി ദേവി ഗോരൂപം പൂണ്ട ദേവതാപസഗണത്തോടും സരസാസനലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൽ വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്ന് വേദനം ചെയ്യെന്നെ മറ്റൊരു കഴിവില്ല. സരസോത്ഭവനേവം ചിന്തിച്ച ദേവന്മാരോടാരൂഢഹേതം നമ്മെ കൂട്ടിക്കൊണ്ടങ്ങുപോയി ക്ഷീരസാഗര തീരം പ്രാപിച്ച ദേവമുനിമാരോടുകൂടി സ്തുതിച്ചേടിനാൻ ഭക്തിയോടെ പാവനയോടും കൂടി പുരുഷ സൂക്തം കൊണ്ട് ദേവനെ സേവിച്ചിരുന്നേടിനാൽ വഴി പോലെ അന്നേരം ഒരു 10,000 ആദിത്യന്മാരൊന്നിച്ച് കിഴക്കുതിച്ചുയരുന്നത് പോലെ പത്മസംഭവൻ തനിക്കാൻ ഓടു കാണായി വന്നു. പത്മലോചനായ പത്മനാഭനെ മോദാൽ മുക്തന്മാരായുള്ള ഒരു സിദ്ധയോഗികളാലും ദുർദർശമായ ഭഗവത് രൂപം മനോഹരം ചന്ദ്രികാമന്ദസ്മിത സുന്ദരാനന പൂർണ്ണ ചന്ദ്രമണ്ഡലം അരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരമിന്ദിരാ മനോഹര മന്ദിരവക്ഷസ്ഥലം വന്ദ്യമാനന്ദോദയം വത്സലാഞ്ജനവത്സം പാദപങ്കജഭക്തവത്സലം സമസ്ത ലോകോത്സവം സത്സേവിതം മേരുസന്നിവകിരീടോദ്യൽ കുണ്ടല മുക്താഹാര കേയൂരംഗത കടക കടിസൂത്ര വലയാങ്കുലീയകാത്യഖില വിഭൂഷണ കലിതകളേവരം കമലാമനോഹരം കരുണാകരം കണ്ട് പരമാനന്ദം പൂണ്ട സരസീരുകഭവൻ മധുരസ്ഫുടാക്ഷരം സരസപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൻ പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ. മോക്ഷഗാമികളായ സിദ്ധയോഗീന്ദ്രന്മാർക്കും സാക്ഷാൽ കാൺമതിന്നരുതാതൊരു പാദാംബുജം നിത്യവും നമോസ്തുതേ സകല ജഗത്പദേം. നിത്യനിർമ്മലമൂർത്തേ നിത്യവും നമോസ്തുതേം. സത്യജ്ഞാനാനന്ദാനന്ദാമൃതാദ്വയമേകം നിത്യവും നമോസ്തുതേ. കരുണാജലനിധേം വിശ്വത്തെ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടും വിശ്വനായക പോറ്റി നിത്യവും നമോസ്തുതേം. സാധ്യായത ഭൂതാന യജ്ഞാദി കർമ്മങ്ങളാൽ സാധ്യമല്ലൊരുവനും കൈവല്യമൊരു നാളും മുക്തിയെ സിദ്ധിക്കേണമെങ്കിലോ ഭവത്പാദ ഭക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാലാവതില്ല. നിന്തിരുവടിയുടെ ശ്രീപാദാംബുജദ്വന്ദ്വമന്തികയെ കാണായി വന്നിതെനിക്ക് ഭാഗ്യവശാൽ. സത്വചിത്തന്മാരായ താപസശ്രേഷ്ഠന്മാരാൽ നിത്യവും ഭക്തിയാ ബുദ്ധ്യാധരിക്കപ്പെട്ടു ഓരോ നിൻപാദ പങ്കജങ്ങളിൽ ഭക്തി സംഭവിക്കണം. ചേതസിതാകാലം ഭക്തവത്സല പൂറ്റീം. സംസാരാമയപരിതപ്തമാനസന്മാരാം പുംസാം ത്വത്ഭക്തിയൊഴിഞ്ഞില്ല ഭേഷജമേതും. മരണമോർത്തു മമ മനസ്സി പരിതാപം കരുണാമൃതനിധേ പെരിക വളരുന്നു. മരണകാലേ തവ തരുണാരുണ സമചരണ സരസിജ സ്മരണം ഉണ്ടാവാനായി തരികവരം നാഥ കരുണാകരാ പോറ്റി ശരണം ദേവാരമാരമണാതരാപതേ. പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ. പരമ പരമാത്മൻ പരബ്രഹ്മാഖ്യ ജയ. പരചിന്മയാ പരാ പരാ പത്മാക്ഷ ജയ.
வரத நாராயண வைகுண்ட ஜெயஜயம் சதுரானநிதி ஸ்துதி செய்து ஒரு நேரம் மதுரதரமதி விசத ஸ்மித பூரம் அருளி செய்தோ நாதன் எந்திப்போள் எல்லாவரும் ஒருமிச்சென்னை காண்மானுவிடேக்க உழற்றோட வருவான் மூலம் அது சொல்லுகன் அது கேட்ட சரசீருகபவன் இவ்வண்ண உணர்த்திச்சும் நின்றுவடி திருவுள்ளத்திலேறாத கண்ட எந்தொரு வஸ்து லோகத்தில் உள்ளது போற்றியும் எங்கிலும் உணர்த்திக்காம் மூணு லோகத்திங்கலும் சங்கடம் முழுத்திருக்கின்றி காலம் நாதா பௌலஸ்தியதனேனாம் ராவணன் தன்னால் இப்போ த்ரைலோக்கியம் நசிச்சது மிக்கதும் ஜகத்பதையும் மத்தத்தவர வலதர்பிதனாயிட்டதி நிர்தயம் முடிக்கின்ற விஸ்வத்தேயெல்லாம் ஐயோ லோகபாலன்மாரையும் தச்சாட்டி களஞ்சவன் ஏகசாசனமாக்கி சமச்சு லோகமெல்லாம் பாகசாசனையும் சமரியே கட்டிக்கொண்ட நாகசாசனவும் செய்தீடினான் யாகாதி கர்மங்களும் முடங்கி அத்தையல்ல யோகேந்திரன்மாரம் முனிமாரையும் பட்சிக்கும் தர்மபக்னிகளையும் பிடிச்சு கொண்டு போயான் தர்மவும் மறைஞ்சது முடிஞ்சு மரியாதையும் மர்த்தியனால் ஒழிஞ்ச அவனில்ல மற்றாராலுமே மிருத்யு வந்ததும் முன்னே கல்பிதம் ஜெகல்பதேன் நிந்திருவடி தன்ன மர்த்தியனாய் பிறந்தினி பங்கி கந்தரன் தன்ன கொல்லணம் தயாதிதே சந்ததம் நமஸ்காரம் அதினு மதுரிவோம் செந்தளிரடீண சிந்திக்காய் வரேணமே பத்மசம்பவன் இத்தம் உணர்த்திச்சது நேரம் பத்மலோஜனன் சிரிச்சருளி செய்தானேவம் சித்தசுத்தியோடென்ன சேவிச்சு சிரகாலம் புத்திரலாபார்த்தம் புராகஷ்யப பிரஜாபதி தத்தமாயிதுவரம் சுப்ரசன்னேனமயம் தத்வத சத்யம் கர்த்தோத்யோகமத்யைவமேயம் கஷ்யவன் தசரத நாம்னா ராஜன்யேந்திரனாய் காசியபீதலே திஷ்டியத்ததுனா விதாதாவே தஸ்ய வல்லபையாகும் அதிதி கௌசல்யம் தஸ்ய ஆத்மஜனாய் வந்து ஞான் ஜனிச்சேடும் மத் சகோதரன்மாராய் மூன்று பேருண்டாய் வரும் சில்ஸ்வரூபிணி மமசக்தியாம் விஸ்வேஸ்வரி யோகமாயா தேவியும் ஜனகாலே வந்த கீகசாத்மஜகுலநாசகாரிணியாய் மேதினிதன்னிலையோரிஜையாய் உண்டாய் வரும் ஆதிதேயன்மார் கவிவீரராய் பிறக்கேணம் மேதினி தேவிக்கு அதிபாரம் கொண்டுண்டாயோரு வேதன தீர்ப்பானன் அருள் செய்து நாதன் வேதநாயகனேயும் அயச்சு மறஞ்சப்போள் வேதாவும் நமஸ்கரிச்சேடினன் பக்தியோடே ஆதிதேயன்மாரெல்லாம் ஆதி தீர்ந்தது நேரமாதி நாயகன் மறஞ்சீடினோ ராச நோக்கி ஹேதோமகன்னுள்ளில் பிரீதி பூண்டுடனுடன் மேதினி தன்னில் வீணு நமஸ்காரவும் செய்தார் மேதினி தேவியேயும் ஆஸ்வசிப்பிச்ச சேஷம் வேதாவும் தேவகளோட செய்தானேவம் தானவாராதி கருணாநிதி லட்சுமிபதி மாணவ பிரவரனாய் வந்தவதரிச்சீடும் வாசராதீஸ்வரன்யே சாதரமயோத்தியில் வாசவாதிகளாய நீங்களும் ஒன்று வேணும் வாசுதேவனை பரிச்சரிச்சு கொள்வானாய் தாசபாவேன பூமி மண்டலே பிறக்கேணம் மானியாம் தசானன விருத்தன்மாராகும் யாதுதான வீரன்மாரோடு யுத்தம் செய்வதென்ன ஓரோ கானனகிரி குஹாத்வார விருட்சங்கள் தோறும் வானர பிரவரன்மாராய் ஏதும் வைகீடாதன் சூத்ராமாதிகளோடு பத்மசம்பவன் நிஜ பர்த்திருசாசனமல் செய்துடன் கிருதார்த்தனாய் சத்யலோகவும் புக்கு சத்வரம் தரித்ரியும் அந்தாபம் அதிசுவஸ்தையாய் மருவினாள் தற்காலே ஹரிப்பிரமுகன்மாராம் விபுதன்மாரொக்கவையும் ஹரிரூபதாரிகளாயாரல்லோ மானுஷரிசாயார்த்தமாய் ததஸ்ததோ மானுஷரி சமவேக விக்கிரமத்தோட பர்வத விக்ஷோபரயோதிகளாய் உன்னத பர்வத துல்ய சரீரன்மாராய நாரதம் ஈஸ்வரம் பிரதீஷமாணன்மாராய் பிளவக விருந்தேஸ்வரன்மாரும்
புவி சுகிச்சுவானாரல்லோ. அமித குணவானம் திரபதி தசரதன் அமரன் அயோத்தியாவதி தர்மாத்மா வீரன் அமர குலவர துல்லியனம் சத்யபராக்கிரமன் அங்கசசமன் கருணாரக்னாகரன் கௌசல்யாதேவியோடும் பர்த்ரு சுஷ்ரூஷக்கேற்றம் கௌசல்யமேறேடும் கைகேயும் சுமித்ரையும் பாரியமாரிவரோடும் சேர்ந்த மந்திரிகளுமாய் காரியாகாரியங்கள் விசாரிச்ச பூதலமெல்லாம் பரிபாலிக்கும் காலம் அனவத்தியத்துவம் கொண்ட பரிதாபேன குருச்சரணாங்குஜத்வயம் வந்தனம் செய்து சோதிச்சேடினான் எந்து நல்லூ நந்தனன்மாருண்டாவான் அருள் செய்தீடனம். புத்திரன்மாரில்லாகையாலெனிக்க ராஜ்யாதி சம்பத்து சர்வம் துக்கப்பிரதம் என்னறிஞ்சாலும் வரிஷ்டத போதரன் வசிஷ்டனது கேட்டு சிரிச்ச தசரத நிருபனோடருள் செய்து நினக்கு நாலு புத்திரன்மாருண்டாய் வரும் அது நினச்சு ஹேதிக்கேண்ட மனசி நிரபதே வைகாது வருத்தணம் ரிஷ்யசிங்கனே இப்போ செய்க நீ குணநிதே புத்திரகாமேஷ்டி கர்மம். தன்னுட குருவாய வசிஷ்ட யோகத்தால் மன்னவன் வைபண்டகன் தன்னையும் வருத்தினான் சாலையும் பணி செய்து சரையூதீரத்திங்கள் பூலோகவதியாகம் தீட்சிச்சானது காலம் அஸ்வமேதானந்தரம் தாபசன்மாருமாய் விஸ்வநாயக சமனாகியது சரதன் விஸ்வநாயகனவதாரம் செய்வதின்னாய் விஸ்வாச பக்தியோடும் புத்திரகாமேஷ்டி கர்மம் ரிஷ்யசிங்கனால் செய்யப்பட்டோராஹூதியாலே விஸ்வதேவதாகணம் திருப்தமாயது நேரம் ஹேமபாத்திரஸ்தமாய பாயசத்தோடும் கூடி கோமகுண்டத்தில் நின்று பொங்கினான் வன்னிதேவன். தாவகம் புத்ரீயமிப்பாயசம் கைக்கொள்க நீ தேவ நிர்மிதமென்று பரஞ்சு பாவகனும் பூபதி பிரவரன் கொடுத்து மறஞ்சுதான் தபசாஜ்யா பரிகிரகிச்சு திரபதியும் தட்சிண செய்து நமஸ்கரிச்சு பக்தி பூர்வம் தட்சணம் தசரதன் தட்சணம் பிரீதியோட கௌசல்யாதேவிக்கு அர்த்தம் கொடுத்து திருபவரன் சைதில்யாத்மனாபாதி நல்கினான் கைகேயிக்கும் அந்நேரம் சுமித்ரைக்கு கௌசல்யாதேவி தானும் தன்னுட பாதி கொடுத்தீடினாள் மடியாதே என்னது கண்டு பாதி கொடுத்து கைகேயும் மன்னவனது கண்டு சந்தோஷம் பூண்டானேற்றம் தற்பதகள்க்கு பரமானந்தம் வருமாற கர்ப்பவும் தரிச்சிதும் வருமது காலம் அப்பொழே தொடங்கி சோணீந்திரனம் தசரதன் விப்ரேந்திரன்மாரையொக்கெ வருத்தி தொடங்கினான் கர்ப்பரட்சார்த்தம் ஜபஹோமாதி கர்மங்களும் உற்பலாட்சிகள்க்கு அனுவாசரம் கிரமத்தாலே கர்ப்பசின்னங்களெல்லாம் வர்த்திச்சு வருந்தோறும் உள்பிரேமம் கூட கூட வர்த்திச்சு திருவேந்திரனும் தற்பிரணயினிமார்க்குள்ள ஆபரணங்கள் போல விப்ராதி பிரஜகளுக்கும் பூமிக்கும் தேவகளுக்கும் அல்பமாய் சமஞ்சது சந்தாபம் தினந்தோறும் அல்பபாஷிணிமார்க்கும் வர்த்திச்சு தேஜஸ்ஸேற்றம் சீமந்த பும்சவதனாதிக்ரியகளும் செய்த காமாந்தம் தானங்களும் செய்தது நிறவரன் கர்ப்பவும் பரிபூர்ணமாய் சமஞ்சது காலம் அற்பகன்மாரும் நால்வர் பிறந்தாருடனுடன் உச்சத்தில் பஞ்சகிரகம் நிற்கும் காலத்திங்கள் அச்சுதன் அயோத்தியில் கௌசல்யாத்மஜனாயான் நட்சத்திரம் புனர்வசு நவமி அல்லோ திதி நட்சத்திராதிபனோடு கூடவே பிரகஸ்பதி கர்க்கடகத்திங்கள் அச்சுத்தனாயிட்டல்லோ அர்க்கனும் அத்தியுச்சனுதயம் கர்க்கடகம் அர்க்கஜன் துலாத்திலும் பார்கவன் மீனத்திலும் வக்ரனும் உச்சஸ்தனாய் மகரம் ராசி தன்னில் நிற்கும்போ அவதரிச்சேடினான் ஜெகநாதன். திக்குகளக்கு பிரசாதிச்சு தேவகளும் பெற்றது கையேயும் புட்ச நட்சத்திரம் கொண்டேன் பிற்றன்னாள் சுமித்ரையும் பெற்றது புத்திரத்வயம் பகவான் பரமாத்மா முகுந்தன் நாராயணன் ஜெகதீஸ்வரன் ஜென்மருகிதன் பத்மேஷனன் புவனேஸ்வரன் விஷ்ணு தன்னுட சின்னத்துவாடும் அவதாரம் செய்தபோல் காணாய் கௌசல்யக்கும்
സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രായുധം ഉദിച്ചുയരുന്നതുപോലെ സഹസ്രപത്രോത്ഭവ നാരദ സനകാദി സഹസ്രനേത്ര മുഖവിഭുതേന്ദ്രന്മാരാലും വന്ധ്യമായിരിപ്പോരു നിർമ്മലമകുടവും സുന്ദര ചിഹുരവും അളക സുഷമയും കാരുണ്യാമൃതരഥ സമ്പൂർണ നയനവും ആരുണ്യാംബരപരിശോഭിത ജഘനവും ശംഖചക്രാബ്ജഗദാശോഭിത ഭുജങ്ങളും ശംഖസന്നിഭകളരാജി കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്ക് കണ്ടറിവാനായി വ്യക്തമായിരിപ്പോരു പാവന ശ്രീവത്സവും കുണ്ടലമുക്താഹാര കാഞ്ചീ നൂപുരമുഖമണ്ഡലങ്ങളും ഇന്ദുമണ്ഡലവകനവും പണ്ടു ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടു കണ്ടുണ്ടായൊരു പരമാനന്ദത്തോടും മോക്ഷതനായ ജഗത്സാക്ഷിയാം പരമാത്മാ സാക്ഷാത് ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവി താനും വന്ദിച്ചു തിരുനിര സ്തുതിച്ചു തുടങ്ങിനാൾ നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര നമസ്തേ വാസുദേവ മധുസൂദനാഹരേ നമസ്തേ നാരായണ നമസ്തേ നരകാരേ സമസ്തേ സ്വരാശൗരേ നമസ്തേ ജഗത്പദേ നിൻ തിരുവടി മായാദേവിയെ കൊണ്ട് വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു സത്വാദി ഗുണത്രയം ആശ്രയിച്ച് ഇതെന്തിന്നിതെന്ന് ഉത്തമന്മാർക്കു പോലും അറിവാൻ വേലയത്രേ പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവ് പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തൻ അവ്യക്തൻ അവ്യൻ ഏകൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാദേവൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൽമഷൻ നിർഗുണൻ നിഗമാന്തവാക്യാർത്ഥവേദ്യൻ നാഥൻ നിഷ്ക്രിയൻ നിരാകാരൻ നിർജ്ജര നിഷേവിതൻ നിഷ്കാമൻ നിയമിനാം ഹൃദയ നിലയനൻ അദ്വയൻ അജൻ അമൃതാനന്ദൻ നാരായണൻ വിദ്വൻ മാനസ പത്മ മധുവൻ മധുവൈരി സത്യജ്ഞാനാത്മാ സമസ്തേശ്വരൻ സനാതനൻ സത്വസഞ്ജയ ജീവൻ സനകാദിഭിസേവ്യൻ തത്വാർത്ഥബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രകനല്ലോ നിന്തിരുവടി നൂനം നിന്തിരുവടിയുടെ ജഡരത്തിങ്ങൾ നിത്യം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു അങ്ങനെയുള്ള ഭവാൻ എന്നുടെ ജഡരത്തിൽ ഇങ്ങനെ വസിപ്പതിനെന്തു കാരണം പോറ്റി ഭക്തന്മാർ വിഷയമായുള്ളൊരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുക്തയാം എനിക്കിപ്പോ ഭർത്തൃപുത്രാർത്ഥാകുല സംസാര ദുഃഖാംബുധൗ നിത്യവും നിമഗ്നയായി അത്യർത്ഥം ഭ്രമിക്കുന്നേൻ നിന്നുടെ മഹാമായ തന്നുടെ വരത്തിനാൽ ഇന്നു നിൻ പാദാംബോജം കാണാനും യോഗം വന്നു തൊൽകാരുണ്യത്യാൽ നിത്യം ഉൾക്കാമ്പിൽ വസിക്കേണം ഇക്കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവാൻ വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശ്വേശാമോഹിപ്പിച്ചിടായികമാം ലക്ഷ്മീപദേ കേവലം അലൗകികം വൈഷ്ണവമായ രൂപം ദേവേശാമറക്കേണം മറ്റുള്ളോർ കാണും മുൻപേ ലാളനാശ്ലേഷാദ്യനുരൂപമായിരിപ്പോരു ബാലഭാവത്തെ മമ കാട്ടേണം ദയാനിതേ പുത്രവാത്സല്യവ്യാജമായൊരു പരിചരണത്താലേ കടക്കേണം ദുഃഖ സംസാരാർണവം ഭക്തിപൂണ്ടിത്വം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷോത്തമനൽ ചെയ്തു മാതാവേ ഭവതിക്കന്തിഷ്ടമാകുന്നതെന്നാൽ ഏതും അന്തരമില്ല ചിന്തിച്ച വണ്ണം വരും ദുർമതം വളർന്നോരു രാവണൻ തന്നെ കൊന്ന സമോദം ലോകങ്ങൾക്ക് വരുത്തിക്കൊള്ളുവാൻ മുന്നം ബ്രഹ്മശങ്കര പ്രമുഖാമര പ്രവരന്മാർ നിർമ്മല പദങ്ങളാൽ സ്തുതിച്ചു സേവിക്കയാൽ മാനവ വംശത്തിങ്കൾ നിങ്ങൾക്കുതനീയനായി മാനുഷവേഷം പൂണ്ടു ഭൂമിയിൽ പിറന്നു ഞാൻ പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്കെന്ന ചിത്തത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം പൂർവജന്മനി പുനരതു കാരണം ഇപ്പോൾ ഏവം ഭൂതകമായ വേഷത്തെ കാട്ടിത്തന്നു ദുർലഭം മദ്ദർശനം
മോക്ഷത്തിനായിട്ടുള്ളോന്ന് ഇല്ലല്ലോ പിന്നെയൊരു ജന്മ സംസാര ദുഃഖം. എന്നുടെ രൂപമിതം നിത്യം ധ്യാനിച്ചു കൊൾകന്നാൽ വന്നിടും മോക്ഷം ഇല്ല സംശയമേതം. യാതൊരു മർദ്ദനിക നമ്മിലേ സംവാദം ഇതാതരാൽ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കുമവന സാരൂപ്യമെന്നറിഞ്ഞാലും. ചേതസി മരിക്കുമ്പോൾ മത്സ്മരണയുണ്ടാം ഇത്തരമരുൾ ചെയ്തു ബാലഭാവത്തെ പൂണ്ട് സത്വരം കാലും കൈയും കുടഞ്ഞു കരയുന്നോൻ ഇന്ദ്രനീലാഭപൂണ്ട സുന്ദരരൂപനരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാ ചന്ദ്രചൂടാരവിന്ദ മന്ദിരവിന്ദ്രാരക വൃന്ദവന്ദിതൻ ഭുവി വന്നവതാരം ചെയ്താൻ നന്ദനനുണ്ടായിതന്നാശു കേട്ടൂരു പങ്ക്തി ചന്ദനനത പരമാനന്ദാകുലനായാൻ പുത്രജന്മത്തെ ചെന്ന ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാദ്യഹിരാർത്ഥദാനങ്ങൾ ചെയ്താൻ പുത്രവക്ത്രാബ്ജം കണ്ട് തുഷ്ടനായി പുറപ്പെട്ട് ശുദ്ധമായി സ്നാനം ചെയ്ത് ഗുരുവിൻ നിയോഗത്താൻ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്ത് പിന്നെ ജാതനായത് കൈകേയീസുതൻ പിറ്റെന്നാളും സുമിത്രാപുത്രന്മാരായുണ്ടായിരുവരും അമിത്രാന്തകൻ ദശരഥനും യഥാവിധി ചെയ്തിതു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും പേതിതു സന്തോഷം കൊണ്ട ശുക്കൾ ജനങ്ങൾക്കും സ്വർണരത്നൗഹവസ്ത്ര ഗ്രാമാധിപദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനം ചെയ്തു ഭൂദേവാനാം. വിണ്ണവർ നാട്ടിലുണ്ടായതു മഹോത്സവം കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും സമസ്ത ലോകങ്ങളും ആത്മാവാം ഇവങ്കലെ രമിച്ചിടുന്നു നിത്യമെന്നോർത്ത വസിഷ്ഠനും ശ്യാമള നിറം കൊണ്ട കോമളകുമാരന് രാമനെന്നൊരു തിരുനാമവും ഇട്ടാനല്ലോ പരണനിപുണനാം കൈകേയീതനേന ഭരതനെന്ന് നാമമരുളി ചെയ്തു മുനി ലക്ഷണാന്വിതനായ സുമിത്രാദനേന ലക്ഷ്മണനെന്നു തന്നെ നാമവും അരുൾ ചെയ്തു ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നനെന്ന സുമിത്രാത്മജാവരജനും നാമധേയവും നാലു പുത്രന്മാർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ചൻ.